ഹലോ വ്യൂവേഴ്സ്, വെൽക്കം ബാക്ക് ടു വയനാടൻ ട്രാവലർ. ഇന്നിപ്പോൾ സൺഡേ ആണ്. അപ്പോൾ രാവിലെ തന്നെ ഞങ്ങൾ സൈക്കിൾ എടുത്ത് ഇറങ്ങിയതാട്ടോ. നമ്മുടെ സൈക്കിളുകൾ രണ്ടും അവിടെ ഉണ്ട്. ഈ സൈക്കിളിന് സ്റ്റാൻഡിലിട്ടോ, അതുകൊണ്ടാണ് അവിടെ കിടത്തിയിട്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളിപ്പോൾ മേപ്പാടിയിൽ നിന്ന് കൽപ്പറ്റ റൂട്ടിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഒരു അടിപൊളി ഒരു നെൽപ്പാടുണ്ട്. അപ്പോൾ ഇങ്ങോട്ടേക്കൊന്ന് ഇറങ്ങിയതാണ്. ഇപ്പോൾ വയനാട്ടിൽ നെൽപ്പാടങ്ങളൊക്കെ കാണൽ കുറവാണ്. നമ്മുടെ മാനന്തവാടി പനമരം ഭാഗത്തൊക്കെ നെൽപ്പാടങ്ങളുള്ളൂ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഡെസ്റ്റിനേഷൻ ഇതല്ല കേട്ടോ, ഒരു വാട്ടർഫാളാണ്, ഒരു ഹിഡൻ വാട്ടർഫാൾ. നമ്മുടെ ചാനലിൻ്റെ മെയിൻ ഉദ്ദേശം തന്നെ ഹിഡൻ പ്ലേസുകൾ എക്സ്പ്ലോർ ചെയ്യാമെന്നാണല്ലോ. അപ്പോൾ ഞാനും ഇതുവരെ പോയിട്ടില്ല, ഫോട്ടോസ് കണ്ടിട്ടുണ്ട്, പിന്നെ കേട്ടറിവുകളാണല്ലോ. അങ്ങനെ ഞങ്ങൾ ഇന്ന് പോകാൻ നിൽക്കുകയാണ്. മേപ്പാടിയിൽ നിന്ന് ചുണ്ട പോകുന്ന റൂട്ടിലാണ് ഈ വാട്ടർഫാൾ. അപ്പോൾ എന്തായാലും ഇനി നമുക്ക് അങ്ങോട്ടേക്ക് പോയി നോക്കാം. സൈക്കിൾ എടുത്ത് ഇനി അപ്പോൾ നമ്മൾ ചുണ്ട റൂട്ട് കയറി അവിടുന്ന് മേപ്പാടി പോയി, മേപ്പാടിയിൽ നിന്ന് വേണം നമുക്ക് അങ്ങോട്ട് പോകാൻ. അപ്പോൾ എന്തായാലും നമുക്ക് പോയി നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇപ്പം നമ്മൾ ചുണ്ട മേപ്പാടി റൂട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്ന് ഒരു 1 കിലോമീറ്റർ ഉണ്ട് മേപ്പാടി ടൗണിലേക്ക്. അപ്പോൾ അവിടെ എത്തുന്നതിന് മുമ്പ് ഇവിടെ ഒരു വളവ് വരുന്നുണ്ട്. അമ്പർല വളവ് കഴിഞ്ഞിട്ട് വേറെ വളവ് വരുന്നുണ്ട്. അവിടെ നിന്ന് റൈറ്റിലേക്ക് ഒരു വഴി വരുന്നുണ്ട്. അതിലാണ് നമുക്ക് പോകേണ്ടത്. എന്തായാലും നമുക്ക് പോയേക്കാം. ഒരു ഉള്ളിലേക്കുള്ള വഴിയാണ്. പോവാം. ഈ വഴി എത്ര ദൂരം പോകണമെന്നൊന്നും അറിയില്ല കേട്ടോ. നമ്മൾ ആദ്യമായിട്ടാണ് വരുന്നത്. ഇത് ശരിക്കും ചെമ്പ്രമലേൻ്റെ താഴേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് കാണുന്നത് ചെമ്പ്ര ഹിൽസാണ്. പക്ഷേ അവിടെയൊക്കെ മഞ്ഞിറങ്ങിയിട്ട് നമുക്ക് ഇപ്പോൾ ഒന്നും കാണുന്നില്ല. അതിൻ്റെ ടോപ്പ് ഭാഗമൊന്നും കാണുന്നില്ല. ഒരു പകുതിയും കാണുന്നില്ല. ഒരു ആ ഭാഗം മൊത്തം നമുക്ക് കാണുന്നുള്ളൂ. എടാ, ഇവിടെ നിന്ന് എങ്ങോട്ട് പോവും? ബ്രോ, ഇവിടെ അടുത്തവിടെ ഒരു വെള്ളച്ചാട്ടം ഉണ്ടെന്ന് കേട്ടിരുന്നു. അങ്ങോട്ട് മേലേക്ക് കയറണോ? ഈ മുറ്റ കാണില്ലേ, ഇതിന്റെ സൈഡ് കൂടെ ഒരു വഴിയുണ്ട്, ചെറുതാ. റോഡ് കൂടെ പോണെങ്കിൽ അതിലെ പോയാലും ആ താഴേക്ക് ഇറങ്ങേണ്ടി വരും. അതിൽ ഇതിലെങ്ങനെ ഇവിടെ. അപ്പോൾ അതാ ഇവിടുന്ന് ഈ കാണുന്ന പുറ്റിൻ്റെ ഈ ഒരു ചായക്കാടിൻ്റെ സൈഡിൽ കൂടെ, ബൗണ്ടറി കൂടെ വേണം നമുക്ക് വെള്ളച്ചാട്ടത്തിലേക്ക് പോകാൻ. അപ്പോൾ പോയേക്കാം. അപ്പോൾ നമ്മൾ ഈ ചായക്കാടിൻ്റെ സൈഡിൽ കൂടെയാണ് കേട്ടോ ഇറങ്ങുന്നത്. ശരിക്കും വണ്ടി പോകാനുള്ള വഴിയൊന്നുമില്ല. നമ്മൾ വണ്ടി ഇവിടെ വെച്ചിട്ട് പോകാനൊരു പേടി. ആരെങ്കിലുമൊക്കെ വന്ന് എന്തെങ്കിലുമൊക്കെ ഊരിയിട്ട് പോവുക, സൈക്കിൾ എടുത്തിട്ട് പോവുകയൊക്കെ ചെയ്യാം. ഒക്കെ ക്വിക്ക് റിലീസാണ്. ടയറൊക്കെ ഊരാൻ സെക്കൻഡുകൾ മതി. അപ്പോൾ എന്തായാലും വണ്ടി നമുക്ക് കൂടെ കൊണ്ടുപോവാം. ഇതാണ് വഴി. കയറിപ്പോ. ഇതൊക്കെ ചെറുത് വാശി. വെള്ളത്തിലേക്ക് വീഴുള്ളൂ, പേടിക്കണ്ട. എടാ, സൈക്കിൾ ഈ സൈഡ് പിടി. വീടരുത്. ഇടിച്ച് പൊളിക്കണ്ട വണ്ടി. ഇതിങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ തലയിൽ വെക്കും. ഇത് ഇത്രേ ഉള്ളൂ, സിമ്പിൾ. യെസ്, കണ്ടോ, ഇത്രേ ഉള്ളൂ. ഇതിനാണ് സിമ്പിൾ. കയറി വാ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തെത്തിയിട്ടോ. ഇവിടെ നിന്ന് കാണാൻ പറ്റുന്നുണ്ട് വെള്ളച്ചാട്ടം. ക്യാമറയിൽ അധികം കാണാൻ പറ്റാണ്ടാണ്. ഇന്നലെ മഴ പെയ്തിട്ട് വഴുക്കലൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ വെക്കുക. നോക്കാം, നമുക്ക് സൈക്കിൾ ഇവിടെ വെച്ചിട്ട് ഇനി നമുക്ക് അങ്ങോട്ടേക്ക് നടക്കാം. അതാ വെള്ളച്ചാട്ടം പുറത്ത് തന്നെയാണ്. ഞാൻ കാണുന്ന സ്ഥലത്താണ് വെള്ളച്ചാട്ടം.
പ്ലേസിൽ എത്തിപ്പെട്ടത്? ഞങ്ങൾ പൊതുവെ യാത്ര ആസ്വദിക്കുന്ന ആളുകളാണ്. ഓൺലൈനിൽ സംവിധാനങ്ങളും കാര്യങ്ങളും ഉണ്ടല്ലോ ഇന്നത്തെ കാലത്ത്. പ്രത്യേകിച്ച് മലപ്പുറത്ത് നിന്നാണ് ഞങ്ങൾ ഇങ്ങോട്ട് എത്തിയത്. മലപ്പുറംകാർ യാത്രയെ കുറിച്ച് ഭയങ്കര സെറ്റപ്പാണ്. നമ്മുടെ വീടിൻ്റെ അവിടെ ഒരു 5-6 കിലോമീറ്റർ ഉള്ളൂ ഇവിടേക്ക് ശരിക്കും. ഇന്ന് ആദ്യമായിട്ടാണ് ഞങ്ങൾ ഇവിടെ എത്തുന്നത്. ഞങ്ങൾ മലപ്പുറത്ത് നിന്ന് ഇവിടെ എത്തി. അപ്പോൾ ഫ്രണ്ട്, എങ്ങനെയുണ്ട് നമ്മുടെ വെള്ളച്ചാട്ടമൊക്കെ? അടിപൊളിയല്ലേ? ഓക്കെ, ഒരു ഹെവി വെള്ളച്ചാട്ടം തന്നെ കേട്ടോ. അധികം വെള്ളം ഇച്ചിരി കുറവുണ്ടെന്നുള്ളൂ. നല്ല ഹൈറ്റ് ഉണ്ട്. നമ്മുടെ സൂചിപ്പാറ വാട്ടർഫാളിനെക്കാട്ടിയൊക്കെ ഹൈറ്റ് ഉണ്ട്, കാന്തമ്പാറേനെക്കാട്ടി ഹൈറ്റ് ഉണ്ട് തോന്നുന്നത്. പക്ഷേ അധികം ആർക്കും അറിയില്ല. ഇത് ഹിഡൻ എന്ന് പറഞ്ഞാൽ ഹിഡൻ പ്ലേസ് ആണ്. മേപ്പാടിക്കാർക്ക് പോലും അധികം അറിയില്ല. പക്ഷേ മലപ്പുറത്തുനിന്ന് ഒരാൾക്കാർ വന്നു. മലപ്പുറംകാർ പൊളിയല്ലേ? എവിടെ പോയാലും മലപ്പുറംകാരുണ്ടാകുമെന്ന് പറയുന്നത് സത്യം കേട്ടോ. നമ്മൾ 5 കിലോമീറ്റർ ദൂരെ കിടക്കുന്ന ഞാനിവിടെ എത്താൻ ഈ സ്ഥലത്തിനെ കുറിച്ച് അറിയാനൊക്കെ ഇത്രയും കാലം എടുത്തു. പക്ഷെ അവരിവിടെ എത്തി. അതാണ് അവരുടെ ഒരു ഹൈലൈറ്റ്. ബാക്കിയൊന്ന് വീഴുവോ? വീണാ പൊളിക്കും. വയറിലാക്കാം പിന്നെ. ശരി, വാ. ഇതുണ്ടോ, ഇതിൻ്റെ ഉള്ളിലേക്ക് വെള്ളച്ചാട്ടത്തിനോട് തൊട്ടടുത്ത് തന്നെ ഒരു അടിപൊളി സ്പോട്ടാണ്. ഇതുണ്ട്, ഇതൊക്കെ വേരാണ്. വേരുകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ജോയിൻ്റ് ആയിട്ട് ഒരു അടിപൊളി ഒരു വൈബായിട്ടുണ്ട് ഇവിടെ. സ്ഥലം നോക്കാം, എമ്മാരി പൊളിയാണ് അല്ലേ? തകർത്തില്ലത്. വീണ ഞാൻ എടുത്തോളൂ എന്ന് വിചാരിക്കണ്ട കേട്ടോ. വീണ ഞാൻ എടുത്തിട്ട് പോകുന്നു വിചാരിക്കണ്ട. പൊട്ടുവോ? പൊട്ടിയ താഴെ കിടന്നു. പുഷപ്പൊന്ന് പുള്ളപ്പെടുക്ക വേറെവിടെയും കണ്ടീനല്ലേ? പുള്ളപ്പെടുക്ക വേറെവിടെയും കണ്ടീനല്ലേ? ആനത്തെ ജന്മമാണ്. ഇതൊക്കെയല്ലേ എക്സ്പ്ലോറിങ് വൈബ്. എന്താ മോനെ, ഞാൻ വീഴുന്നുള്ള വ്യാമോഹം നിനക്ക് വേണ്ട. ഇന്നൊന്നും കാണാൻ തുടങ്ങിയതല്ല. ശരിയല്ലേ? ശരി, തന്നോളൂ. പൊള്ളി. ഇവിടെ ഫുൾ വൈബാട്ടോ, പോസിറ്റീവ് വൈബ് മാത്രം. നമ്മൾ ഈ ലീവുള്ള ദിവസങ്ങളുടെ വീട്ടിലൊക്കെ വെറുതെ ഇരുന്നിട്ട് എന്ത് കിട്ടാനാ? നമ്മൾ ലൈഫ് എൻജോയ് ചെയ്യണം. ഇതേപോലത്തെ അടിപൊളി പ്ലേസുകളിലൊക്കെ വന്നിട്ട് ലൈഫ് എൻജോയ് ചെയ്യണം. കുറച്ച് ഫ്രണ്ട്സിൻ്റെ കൂടെയും കൂടെയൊക്കെ ആണെങ്കിൽ തകർക്കും. ഇന്നിപ്പോൾ ഞങ്ങൾക്ക് ആരും കിട്ടിയില്ല. എല്ലാവരും ഓരോ തിരക്കൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുകയാണ്. ഞങ്ങൾ മാത്രമാണ് മിക്കവാറും ഞായറാഴ്ച ദിവസങ്ങളിലൊക്കെ കറങ്ങാനായിട്ട് ഇറങ്ങാറ്. ഞങ്ങൾക്ക് ഉണ്ടാക്കും പിന്നെ പ്രത്യേകിച്ച് വല്ല പണികളൊന്നുമില്ല. പണിയുണ്ട്, എന്നാലും അത് ഇനിയിപ്പോൾ വീട്ടിൽ പോയിട്ടാണെങ്കിൽ ഞങ്ങൾ തീർക്കും. സംഭവം എന്തായാലും പൊള്ളിയാട്ടോ. വെയിലൊക്കെ വന്നു തുടങ്ങി, കുറച്ച് ചൂടൊക്കെ വന്നു തുടങ്ങി. നല്ല വെള്ളത്തിന് നല്ല തണുപ്പായതുകൊണ്ട് നല്ല രസമാണ്. എടാ പിന്നെ പോവല്ലേ? അപ്പോൾ ഇനി നമ്മൾ ഇവിടുന്ന് നൈറ്റിന് തെറിക്കാൻ നോക്കുകയാണ്. നമ്മൾ തോർത്തോ കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. നമ്മൾ സൈക്ലിങ്ങിന് വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോഴാണ് പ്ലാൻ മാറ്റിയിട്ട് നമ്മൾ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ എന്തായാലും ഇനി നമ്മൾ ഇവിടുന്ന് പോവുകയാണ്. അപ്പോൾ മറ്റൊരു അടിപൊളി ഡെസ്റ്റിനേഷനിൽ മറ്റൊരു അടിപൊളി വ്ളോഗുമായി കാണുമ്പോഴേക്കും
ബൈ.